അതുപോലെ തന്നെ ഇതും ഒരു കടിഞ്ഞൂൽ പശുവാണ്. ചെറിയ പശുവാണ്. ഇന്നൊരു അതെ HF ക്രോസ് ആണ്. 2 പല്ല് പ്രായമാണ്. 2 പല്ല് പ്രായം. ഇത് നമ്മളൊരു സുഹൃത്ത് തന്നെ തൃശ്ശൂരുള്ള എടുത്തു തന്ന പശുവാണ്. അവര് ഫാമുള്ള വ്യക്തിയാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ നല്ല പശുക്കളെ കാണുമ്പോൾ നമുക്ക് വീഡിയോസ് ഫോട്ടോസ് അയച്ചു തരും. അങ്ങനെ അവർ എടുത്തിട്ട് നമുക്ക് അയച്ചു തരുന്ന പശുക്കളാണ്. ഈ പശു ഒരു 17 ലിറ്റർ പാല് പെർ ഡേ കറക്കണ പശുവാണ്. ഈ HF ക്രോസ് ഇതൊരു ജേഴ്സി ക്രോസ്. ജേഴ്സി ക്രോസ്. ഇതും രണ്ടാമത്തെ പ്രസവമാണ്. 6 പല്ല് പ്രായം.